സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ഞാൻ തുടങ്ങട്ടെ? അതേടാ കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചോ? കുട്ടിച്ചിറ പപ്പനിറങ്ങിയിട്ടുണ്ട്. വേലാചാര്യൻ തെരഞ്ഞു കോഴിക്കോടങ്ങാടിന്ന് വന്നതാ. എല്ലാത്തിനും കുത്തും ഞാൻ, നേരത്തെ കുത്തും ഞാൻ. സൈസ് ഒന്നും കുഴപ്പമില്ല. ഒരു 6 അടി 3 ഇഞ്ച് വരും, ഒരു 105 കിലോ വരും. പേരൊക്കെ കേമായിരിക്കും, ശരി നോക്കുമ്പോ വല്ല ഊച്ചാലി ആയിരിക്കും. ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം പറഞ്ഞത്. അപ്പൊ തുടങ്ങാല്ലേ? ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്? എന്തുന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ ഇതൊന്നുമല്ല. ഇനിയിപ്പോ കണ്ടോ, നിങ്ങൾ ഇവിടെ ചിരിച്ച് ചാവും. എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നണം. സൂക്ഷിച്ച് നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. ഇവരെ ഞാൻ എന്നാലും അതല്ലല്ലോ, എവിടെയോ വെച്ച കണ്ട പരിചയമുണ്ട്. ഇത് നമ്മുടെ പെണ്ണ് സുനിയല്ലേ? തനി രാവണൻ 10 തലയായവന്. ഇറുക്കട്ടും ലക്ഷ്മിയെ അടൈത്ത് വിട്. ഇതെന്ത് ജീവൻ എന്റെ ഈശ്വര. നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ആളാ. സ്ഥിരം ശത്രുവാ മാരിയപ്പന്റെ കുതിര. ഡോക്ടർ കറിയില്ലേ, അവൻ എന്റെ ഡിസൈറിനെ കൊല്ലാൻ വന്നു. ഞാൻ വിടുവോ? അവൻ എന്റെ അടുത്ത് വന്നതും ഒറ്റ വിഴുങ്ങൽ. ഇല്ല, ഇപ്പോഴും അത് വയറ്റിൽ തന്നെ ഉണ്ട്. അത് വയറ്റിൽ കിടന്ന് ഓടുന്നു, എന്നെ കൊണ്ട് ഓടാൻ പോകുന്നു. അയാളെ പിടിക്കേ, അയാളെ പിടിക്കേ. എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്ന് കണ്ടു വഴുപ്പടാ. നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്? കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. എവിടെയായിരുന്നു? എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? എന്താ എന്തു പറ്റി? അടി പിടിച്ചുട്ടാ, മസിലടി പിടിച്ചു. ബോഡി ആരെങ്കിലും എടുത്തോണ്ടോ? എങ്ങോട്ട് വന്നു? ചെവിയും കണ്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല? ജോസഫേ, മരുത്താമല മൃതസഞ്ചി. പരിധിയില്ലടാ. ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ. കൊള്ളല്ലേ? അവള് വരുന്നുണ്ടടാ. ഓടിക്കളി. Baby, I love you. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ എന്റെ മുഖം? കതിരോശേഷമായ പുരികവും സൂപ്പർ മീശയും, പിന്നെ അത് ഒരു 6 അടി 3.5 പൊക്കം, ഉരുക്ക് പോലത്തെ ശരീരം.
അവന്റെ ഒരു കയ്യുമീറ്റങ്ങനല്ല നിങ്ങളൊക്കെ കാല് പോലെ ഇരിക്കും. എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. കുറിച്ച് എനിക്ക് അങ്ങനെ വലിയ വിവരമൊന്നുമില്ല, എന്നാലും ചോദിക്കാം, ഇതൊക്കെ ലേക്കോ ഏൽക്കും. അടിച്ചേൽപ്പിക്കണം. ഡോണ്ട് റിപ്പീറ്റ് ഇറ്റ്. ഇനി ആവർത്തിക്കരുത്. യെസ്, ഇനി നീ ആവർത്തിക്കില്ല. വീട്ടിൽ തന്നെ ഇരുന്നാ മതി, നീ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിക്കണ്ടാട്ടാ. ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ. ഞാൻ പോകുന്നു. ബൈ ബൈ.